നാടിന്റെ അഭിമാന താരമായി മലയാള ചലച്ചിത്ര നബസിലേക്ക് പഞ്ചവർണ തത്തയായി പറന്നിറങ്ങിയ പ്രിയ കലാകാരൻ ഹരിപി നായർക്ക് മാതൃവിദ്യാലയത്തിലേക്ക് സുസ്വാഗതം. അദ്ദേഹം പഞ്ചവർണ തത്ത, ഗാനഗന്ധർവൻ എന്നീ ഹിറ്റ് സിനിമകളുടെ തിരക്കഥാകൃത്താണ്. അദ്ദേഹത്തെ ഈ ആനുവൽ ഡേ ഉദ്ഘാടനം ചെയ്യുന്നതിനായി വേദിയിലേക്ക് സഹർഷം ക്ഷണിക്കുന്നു. നമസ്കാരം. അമ്മാടം സെന്റ് ആന്റണീസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വാർഷികാഘോഷ പരിപാടികളുടെ ഭാഗമായി ഇന്ന് ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷം. ഇവിടെ എത്തിച്ചേർന്ന വിശിഷ്ട വ്യക്തികൾ, ആരാധ്യരായ അധ്യാപകർ, വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, സഹൃദയരായ നാട്ടുകാർ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ ഈ വിദ്യാലയത്തിലെ പൂർവ്വ വിദ്യാർത്ഥിയാണ്. ഏകദേശം 23 വർഷങ്ങൾക്ക് മുൻപ് 1998 ഞാൻ 10-ാം ക്ലാസ് പഠനം പൂർത്തിയാക്കിയത് ഈ കലാലയത്തിൽ നിന്നുമാണ്. ഇവിടെ നിന്നും ലഭിച്ച അറിവിൻ്റെ അനുഭവങ്ങളുടെ തെളിച്ചമാണ് പിന്നീട് അങ്ങോട്ടുള്ള ഇന്നുവരെയുള്ള ജീവിതയാത്രയിൽ വിളക്കും വെളിച്ചവുമായി കൂടെയുള്ളത്. സ്നേഹവും വാത്സല്യവും നൽകി ഞാനുൾപ്പെടെയുള്ള എത്രയോ വിദ്യാർത്ഥികളെ പഠനത്തിൻ്റെ നന്മയുടെ വഴികളിലേക്ക് കൈപിടിച്ച് നയിച്ച അധ്യാപകരെ, ഗുരുഭൂതരെ ഈ അവസരത്തിൽ സ്നേഹപൂർവം സ്മരിക്കുന്നു. ഇന്ന് ഇവിടെ നിൽക്കുമ്പോൾ ഈ വിദ്യാലയ പരിസരം, ഇവിടുത്തെ കെട്ടിട സമുച്ചയങ്ങളുടെ വലിപ്പം, ഇവിടുത്തെ കുട്ടികളുടെ മുഖത്ത് കാണാൻ സാധിക്കുന്ന ആത്മവിശ്വാസത്തിൻ്റെ തിളക്കം, ഇതൊക്കെ കാലാനുസൃതമായി ഈ വിദ്യാലയത്തിൽ കൈവന്നിരിക്കുന്ന പുരോഗതിയുടെ, വികാസത്തിൻ്റെ നേർക്കാഴ്ച കൂടിയാണ്. ഇപ്പം ഞങ്ങൾ പഠിച്ചിരുന്ന 20 വർഷം മുൻപൊക്കെയുള്ള അന്നത്തെ സാഹചര്യങ്ങളിൽ നിന്നും എനിക്ക് തോന്നുന്നു കാലം വളരെ വേഗത്തിൽ മുന്നേറുന്നതിനനുസരിച്ച് പുരോഗമനം എല്ലാ അർത്ഥത്തിലും വിദ്യാലയ അന്തരീക്ഷത്തിൽ കാണുന്നുണ്ട്. തൃശ്ശൂർ ജില്ലയിലെ മാത്രമല്ല, കേരളത്തിലുടനീളമുള്ള വിദ്യാലയങ്ങളുടെ ഒരു ഭൂപടം പരിശോധിച്ചാൽ നമ്മുടെ സ്കൂൾ അമ്മാടം സെന്റ് ആന്റണീസ് ഹയർ സെക്കൻഡറി സ്കൂൾ മികവോടെ തലയുയർത്തി നിൽക്കുന്നു എന്നത് നമുക്ക് ഏവർക്കും അഭിമാനിക്കാവുന്ന കാര്യമാണ്. സ്റ്റേജ് മാഷൽ ഉൾപ്പെടെയുള്ള അധ്യാപകർ, രക്ഷിതാക്കൾ, വിദ്യാർത്ഥികൾ, പി ടി എ കമ്മിറ്റിയിലുള്ളവർ എല്ലാവരുടെയും അതിനുവേണ്ടിയുള്ള സേവനം, സംഭാവനകൾ പ്രശംസനീയമാണ്. ഞാൻ പഠിച്ചിരുന്ന കാലഘട്ടത്തെക്കുറിച്ച്, ഒരു 2 ദശകം മുൻപുള്ള കാലഘട്ടത്തെക്കുറിച്ച് ഇവിടെ നിന്നോർക്കുമ്പോൾ, ഈ ഒരു ഇടത്തിൽ ആണ് ഓരോ ദിവസവും പ്രഭാതത്തിൽ ഞങ്ങൾ അസംബ്ലിക്ക് വേണ്ടി അനുസരണയുള്ള കുട്ടികളായി വെള്ളയും പച്ചയും നിറമുള്ള കുപ്പായങ്ങൾ അണിഞ്ഞ് വരി വരിയായി നിന്നിരുന്നത്. ഒരർത്ഥത്തിൽ ഇവിടുന്ന് അങ്ങോട്ട് ഉള്ളൊരു ഡയറക്ഷനിലാണ്. അവിടെ നിന്നുകൊണ്ടാണ് രാവിലെ പ്രാർത്ഥന ചൊല്ലുന്നത്. അന്ന് പ്രധാന അധ്യാപകൻ ജോൺസൺ മാസ്റ്ററായിരുന്നു. വാത്സല്യത്തോടെ, അതേസമയം അച്ചടക്കത്തോടെ, ശാസനയോടെ വിദ്യാർത്ഥികളെ ജീവിതത്തിൻ്റെ നേർവഴികളിലേക്ക് നയിച്ച ആ പ്രധാന അധ്യാപകൻ ഓരോ പ്രഭാതത്തിലും ഈ അസംബ്ലിയിൽ പറഞ്ഞിരുന്ന ഒരു വാക്ക് ഞാൻ ഇന്നും എൻ്റെ മനസ്സിൽ മുഴങ്ങുന്നു. അധ്യാപക സുഹൃത്തുക്കളെ, പ്രിയ വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ജോൺസൺ മാസ്റ്ററുടെ ഓരോ ദിവസത്തെയും രാവിലത്തെ അസംബ്ലിയിലുള്ള ഒരു സന്ദേശം ആരംഭിക്കുക. 98 എൻ്റെ 10-ാം ക്ലാസ് പൂർത്തിയാകുന്നത്. അപ്പോൾ ഞാൻ 10-ാം ക്ലാസ്സിൽ പഠിക്കുന്ന 97-98 കാലഘട്ടത്തിൽ അന്ന് വളരെ ചുറുചുറുക്കുള്ള, ഊർജ്ജസ്വലതയുള്ള ഒരു ചെറുപ്പക്കാരനായ അധ്യാപകൻ ഞങ്ങളെ പഠിപ്പിക്കാനായിട്ട് വന്നു. അദ്ദേഹം ആദ്യമായി ഈ സ്കൂളിലെത്തിയത് 97 എൻ്റെ ഓർമ്മ. സ്റ്റേനി മാഷാണ് അധ്യാപകൻ. മാഷ് ഇവിടെ എത്തിയ വർഷമാണ് മാഷയുടെ ക്ലാസ് എനിക്ക് അറ്റൻഡ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതൊക്കെ ഒരു വലിയ സന്തോഷമുള്ള കാര്യമാണ്. ഇന്നും ആ നവയൗവനം, ആ യൂത്ത്ഫുൾനെസ്, ആ ചുറുചുറുക്ക് മാഷിൽ കാണാൻ സാധിക്കുന്നുണ്ട്. സന്തോഷം. ഇവിടെ ഈ വിദ്യാലയത്തിൽ പഠിക്കുമ്പോഴാണ് ആദ്യമായി ഞാനൊരു കവിത എഴുതുന്നതും അത് പ്രസിദ്ധീകരിക്കുന്നതും. ഇവിടുത്തെ ഒരു സ്മരണികയിൽ എൻ്റെ ഗ്രാമം എന്ന പേരിൽ അന്ന് 8-ാം ക്ലാസ്സിലും 9-ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് എഴുതിയ കവിത. പ്രകൃതിതൻ സൗന്ദര്യമൂതുന്ന പാടങ്ങൾ വയലുകൾ ചേർന്നതാണ് എൻ്റെ ഗ്രാമം എന്ന അന്നത്തെ കുട്ടി കൗതുകങ്ങളിൽ എഴുതിയ ആ കവിതയ്ക്ക് അന്ന് ഇവിടുത്തെ ഒരു കവിതാ മത്സരത്തിൽ സമ്മാനം കിട്ടി. ആ സമ്മാനം നൽകാനെത്തിയത് കുഞ്ഞുണ്ണി മാഷായിരുന്നു. ഒരർത്ഥത്തിൽ ജീവിതത്തിലെ ഏറ്റവും നല്ല ഓർമ്മകളിലൊന്നാണ് കുഞ്ഞുണ്ണി മാഷിൽ നിന്നൊക്കെ ഒരു കവിതാ മത്സരത്തിൽ പങ്കെടുത്തതിന്. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഇതാ ഇവിടെ നിന്നുകൊണ്ട് ഒരു കുട്ടി ട്രൗസറും ഇട്ട് ഞാൻ സമ്മാനം വാങ്ങിച്ചതിൻ്റെ നല്ല സ്മരണകൾ. പിന്നീട് ഇവിടെ നിന്നിരുന്ന കലോത്സവങ്ങൾ, ഉപജില്ലാ കലോത്സവം, ജില്ലാ കലോത്സവം, സംസ്കൃതോത്സവം തുടങ്ങിയിട്ടുള്ള
കലോത്സവങ്ങളിൽ ഇവിടത്തെ യൂത്ത് ഫെസ്റ്റിവലുകളിലൊക്കെ കഥ കവിത ഉപന്യാസം പ്രസംഗം എന്നു തുടങ്ങി വിവിധ തരത്തിലുള്ള മത്സരങ്ങളിൽ പങ്കെടുക്കുവാൻ ഇവിടുത്തെ അധ്യാപകർ നൽകിയിട്ടുള്ള പ്രചോദനം ഞാനിപ്പോഴും ഓർക്കുന്നു. പിന്നെ മത്സരിക്കുക എന്നുള്ളതാണ്, ചിലതിൽ പരാജയപ്പെടും, ചിലതിൽ ഒന്നാം സ്ഥാനം കിട്ടും, ചിലതിലൊന്നും കിട്ടില്ല, പക്ഷെ പാർട്ടിസിപ്പേഷനാണല്ലോ, പങ്കാളിത്തമാണല്ലോ പ്രധാനം. നാടകത്തിൽ അഭിനയിക്കാൻ സാധിച്ചിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ അഭിനയ അനുഭവം അമ്മാടം സ്കൂളിൽ ഞാൻ 10-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ രക്തസാക്ഷി എന്നൊരു നാടകത്തിൽ അഭിനയിച്ചിരുന്നു. അന്ന് ക്ലീറ്റസ് എന്നൊരു ക്യാരക്ടറാണ് ഞാൻ ചെയ്തിരുന്നത്. ഞങ്ങളത് പുറത്ത് ഉപജില്ലാ കലോത്സവത്തിലൊക്കെ പോയി അവതരിപ്പിച്ചിരുന്നു. അന്ന് എൻ്റെ കൂടെ ഹേമചന്ദ്രൻ, സുനിൽ, സുഭാഷ്, സന്തോഷ് തുടങ്ങിയിട്ടുള്ള സുഹൃത്തുക്കളെയൊക്കെയാണ് സഹ അഭിനേതാക്കളായിട്ടുണ്ടായിരുന്നത്. അന്ന് അവിടെ വെച്ച് നടക്കുന്ന ആനിവേഴ്സറി വാർഷികാഘോഷങ്ങൾ ആരംഭിക്കുന്നത് വൈകിട്ട് ഒരു 6-6.5 കൂടിയിട്ടാണ്. അതൊരു ഉത്സവ പ്രതീതിയാണ്. ഇന്നിപ്പോൾ നമുക്ക് കോവിഡിൻ്റെയൊക്കെ പരിമിതി ഉള്ളത് കൊണ്ട് തന്നെ ഒരുപാട് ആളുകൾക്ക് തടിച്ചു കൂടുന്നതിനുള്ള ലിമിറ്റേഷൻസ് ഉണ്ട്. അന്ന് അങ്ങനെയൊന്നുമില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഈ നാട്ടിലുള്ള, ഈ പഞ്ചായത്തിലുള്ള മുഴുവൻ ആളുകൾക്കും, ഇവിടെ പഠിക്കുന്നവർക്കും രക്ഷിതാക്കൾക്കും നാട്ടുകാർക്കുമൊക്കെ ഒരു വർഷത്തിൽ ഇവിടെ നടക്കുന്ന ആനിവേഴ്സറി ആഘോഷത്തിൽ പങ്കെടുക്കുക, കാണുക എന്ന് പറയുന്നൊരു വലിയ അനുഭവമാണ്. എൻ്റെ അച്ഛൻ ഈ വിദ്യാലയത്തിലാണ് പഠിച്ചത്, ചേച്ചി ഇവിടെയാണ് പഠിച്ചത്, എനിക്കും പഠിക്കാൻ സാധിച്ചിട്ടുണ്ട്. കാലം കടന്നു പോകുന്തോറും ഇന്നത്തെ പുരോഗമനപരമായിട്ടുള്ള ആധുനികമായിട്ടുള്ള ജീവിത ചുറ്റുപാടുകളിൽ നമ്മുടെയൊക്കെ ലൈഫിൻ്റെ ഒരു സ്പീഡ് വളരെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളൊക്കെ സൗകര്യങ്ങൾക്ക്, ജീവിതത്തിലെ സന്തോഷങ്ങൾക്ക് നൽകുന്ന സമവാക്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടികൾക്ക് പോലും അവർ ഹാപ്പി ആവണമെങ്കിൽ അവർക്ക് കിട്ടേണ്ടതായിട്ടുള്ള റിക്വയർമെൻറ്റ്സ് വലിയ രീതിയിൽ മാറി. നമുക്കതിൽ കുറ്റം പറയാനൊന്നും പറ്റില്ല. എന്നിരുന്നാൽ പോലും ഗ്രാമീണ അന്തരീക്ഷത്തിൽ വീട്ടിൽ നിന്നും കൂട്ടുകാരോടൊപ്പം കളിച്ചും ചിരിച്ചും നടന്നു വന്ന് ഇവിടെ പഠിച്ച് ഈ കളിസ്ഥലത്തോടിക്കളിച്ച് വെയിൽ കൊണ്ടും മഴ കൊണ്ടും ചളിയിൽ പുരണ്ടുമൊക്കെ ഞങ്ങളനുഭവിച്ച ആ നല്ല ഓർമ്മകൾ, അത് ജീവിതത്തിൽ ഒരു പക്ഷേ ഇനി എവിടെയൊക്കെ എത്തിച്ചേർന്നിട്ടുണ്ടെങ്കിലും മായാത്ത മറയാത്ത നല്ല സ്മരണകളാണ്. അങ്ങനെയുള്ള അമൂല്യമായ ഓർമ്മകൾ സമ്മാനിച്ച ഈ കലാലയത്തിന് ഒരിക്കൽ കൂടെ നന്ദി പറയുന്നു. ഇൻ്റർനെറ്റിൻ്റെയും പലവിധത്തിലുള്ള സാങ്കേതികത്വങ്ങളുടെയൊക്കെ പുറകെ കുട്ടികൾ കുറച്ച് ഭ്രമത്തോടുകൂടി ഫോളോ ചെയ്യുന്നത് നമുക്ക് കാണാം. അതിൻ്റെ ഗുണവും ദോഷവും ഉണ്ട്, അതിൻ്റെ ഉപയോഗവും അതിപ്രസരവുമുണ്ട്. അവിടെയൊക്കെ കുട്ടികൾക്ക് വഴിതെറ്റാതെ നേർവഴികളിലൂടെ സഞ്ചരിക്കുവാനുള്ള മാർഗനിർദ്ദേശം നൽകേണ്ടത് അധ്യാപകരാണ്. ഈ വിദ്യാലയത്തിൽ പഠന പ്രവർത്തനങ്ങളിലും പാഠ്യേതര പ്രവർത്തനങ്ങളിലും അത്തരത്തിലുള്ള നല്ല വഴികൾ നൽകുന്നുണ്ട്. ഈ ദേവാലയത്തിന് മുൻപിൽ അതിനുള്ള നല്ല ചൈതന്യധന്യമായിട്ടുള്ള അനുഭവങ്ങൾ കുട്ടികൾക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളത് ഒരു പക്ഷേ ഈ വിദ്യാലയം അനുദിനമാർജിക്കുന്ന പുരോഗതിയുടെ നിദർശനമായി തന്നെ കാണുന്നു. ഈ വാർഷികാഘോഷ ചടങ്ങിൽ വളരെ സന്തോഷത്തോടുകൂടി ആശംസ അറിയിക്കേണ്ടത് 3 അധ്യാപകർ വിരമിക്കുന്നുണ്ട്. ജെയിംസ് മാഷും, ഷില്ലി ടീച്ചറും, ഷൈനി ടീച്ചറും. ഏതായാലും വിശ്രമ ജീവിതം ആനന്ദകരമാക്കുവാൻ, ആസ്വാദ്യകരമാക്കുവാൻ പ്രിയപ്പെട്ട അധ്യാപകർക്ക് ആശംസകൾ അർപ്പിക്കുന്നു. ഈ സ്കൂളിൻ്റെ ഈ വാർഷികാഘോഷ ചടങ്ങുകൾക്ക് ഒരിക്കൽ കൂടെ എല്ലാ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഉദ്ഘാടന ചടങ്ങിലേക്ക് നീങ്ങുവാനായി സന്തോഷത്തോടു കൂടിയിട്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി. താങ്ക് യു. തന്റെ മാതൃവിദ്യാലയ അനുഭവങ്ങൾ കോർത്തിണക്കിക്കൊണ്ട് ശ്രീ ഹരി രചിച്ച കവിത നമ്മുടെ വിദ്യാർത്ഥികൾ ഇവിടെ ആലപിക്കുന്നു. പ്രതീക്ഷകൾ ഇതളിടും നാളെ വസന്തമായി
അമ്മാടത്തുള്ളോരെൻ വിദ്യാലയം, അമ്മാടത്തുള്ളോരെൻ വിദ്യാലയം.